പേരെന്താണ്? സഫ്ന. എവിടെന്നാണ് വരുന്നത്? വീമ്പൂരെ. വീമ്പൂരെ ഏത് ബ്രാഞ്ചിലായിരുന്നു വിളിച്ചത്? മഞ്ചേരി. മഞ്ചേരി ബ്രാഞ്ച്. എന്താണ് AC ചൂസ് ചെയ്യാനുള്ള കാരണം? എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെയാണ്, എനിക്ക് കമ്പനീസ് ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് നല്ല കോച്ചിങ് ആണെന്ന് പുറത്തുനിന്നുള്ള ഒരു അറിവ് കിട്ടിയിട്ട് തന്നെയാണ് കണ്ടത്. ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെ? നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു? ഓ, തീർച്ചയായും നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു, നല്ല മോട്ടിവേഷൻ ആയിരുന്നു. സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഉപയോഗിച്ച് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. എപ്പോഴും അതിൽ നിന്ന് തന്നെയാണ് ഓരോ കണ്ടന്റ് ഒക്കെ തിരഞ്ഞെടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ ഏർലി മാരേജ് കഴിഞ്ഞ ഒരാളാണ്, അതായത് 10th class കഴിഞ്ഞ ഉടനെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം +2 എത്തുന്ന സമയത്ത് ഞാൻ 5 months പ്രെഗ്നന്റ് ആയിരുന്നു. പക്ഷെ എന്റെ മാരേജ് ലൈഫ് അത്ര ഹാപ്പി അല്ലാത്തത് കൊണ്ട് എനിക്കത് ഡിവോഴ്സ് ആയി. അപ്പോ അതിനുശേഷം പിന്നെ TTC എടുത്ത് വന്ന ആളാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് ഇവിടെ വരെ അന്ന് എന്റെ +2 കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ ഞാൻ ഒരുപാട് പോരാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ TTC കഴിഞ്ഞ് ടെറ്റ് കഴിഞ്ഞു, അങ്ങനെയാണ് ഡിഗ്രി എടുത്തു. അപ്പോൾ ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് AC നെ കുറിച്ച് കേട്ടു. അപ്പോ എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്, അപ്പൊ കമ്പനിയൊക്കെ ഉണ്ട്, അങ്ങനെ വന്നതാണ് AC. AC നല്ലൊരു സ്ഥാപനമാണ്, നമുക്ക് അത്യാവശ്യം നല്ല മോട്ടിവേഷൻ കിട്ടും, നല്ല സ്റ്റാഫാണ്, മെറ്റീരിയൽസും അത്യാവശ്യം നല്ലതാണ്, അതുപോലെ അവിടെയുള്ള റീഡിംഗ് അതെനിക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. അതുപോലെ നല്ല ഫ്രണ്ട്സിനെ കിട്ടി കമ്പനി ശരിക്ക് വേണ്ടിയിട്ട്, അതിനൊക്കെ AC ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ PSC എനിക്ക് കിട്ടാനുള്ള കാരണം. കാരണം എന്റെ രാത്രികൾ മുകളിലൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എനിക്കൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ കിട്ടിയതാണ്, ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ കിട്ടിയതാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. നമുക്കറിയാലോ, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം എന്നൊരു തോന്നൽ വന്നതും, പിന്നെ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ അവർ തരുന്ന മോട്ടിവേഷൻ, അത് നമുക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. അതിലൂടെ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.